Hi friends, ellavarkkum Andrew's technical YouTube channel like swagatham. Appo nammude civil engineering udyogathikal ellam second year august year exam inde avasana ghatta thayaaradippil aayirikkum. Namukku innale hall ticket vannu kaiyinu. So nammal nammude preparation gear up cheyanda samayam kaiyirikkunu. So innathe video ennu parayunnathu last minute nammude preparation engane nadathanam. Iniyulla divasangalil nammal engane efficient aayi thayaaradippu nadathiyal maatrame namukku munnira rankukalil ethan pattu ennulla oru tip aanu. अदायद इतर हार्ड आट रोल इन ते फोलो कहूँ या सजेशन पर यू कैन मेक योर कस्टमाइजेशन निर्णय इम्प्लीमेंट ओके अब ऐसी कुछ क्यों ना इन वीडियो पर अब एल हॉल टिकट डाउनलोड नमें सेंटर एवड़ा ईडेंटिफाई अवड़ेपान्ल सोर्स आदमे कमकनी एफिष्यंट यूटिलइसम नोक ऑलरेडी निर्मी पढ़ी 90% पढ़ी आलका पक्षे नमुक तोर्मस्थ बिकॉज नाम पढ़ी पक्षे नमु क्वस्टन भयंर टेंशन नाम मरनपोले तौर एंतरवस्थ इत श पेड़ेवस्थल नामि क्यों पढ़ी वच पशे नूड़ी नाम ओरते नोक भर बुद्धिमुट तौर फॉर एक्सापि सीमेंट पढ़ी सीमेंट इंग्रीडियंस अर्सेज टेस्ट अ प्रोपर्टी बॉक्स कॉम्पोस पढ़े पक्षे चल चौदह वो रो टॉपिक अब नमु सूखा ओरत वित् हेलप ऑफ ऑप्शनस नाम एक्साम सुखम ओरते पेट वीर्मिका अदर टेंशन वे पढ़ी वैचर मरती बिकॉज नाम टॉपिक आस मे ओरते नोक नमत्र कंफ्यूशन ओके अब नाम दिवस क्यों एल दस आदमी कृत्यम नमें डे प्री प्लान बिकॉज नम्बे कई नंबर ऑफ डेस अलग नंबर ऑफ हवर्स अलग ना टाइम वाले कुरवान सो उ टाइम मक्सीम यूटिलइस आ डे आदमें प्री प्लान वे इन दिवस या मणिकूर् पढ़ी पढ़ी एवस्टन अगर एल न प्लान नोट ओणी स्टडी बाकी क्यों वर्क अब कुटेद प्री प्लान वे नामित्र दिवस मूनो नालो मणिकूर् पढ़ी इन एम कूड़ा डेफिनेटी टाइम पढ़े पचू बिकॉज नम्बे कई अत्र दिवस अब अट्ठे चलो नमें रेस्पोसीबिलिटी नमक ना षेर वो अलग नमु ना वर्की कुछ विट निकर वाट एवर इट नाम पटू बिकॉज नमु टाइम वाले कुरवान उ डेस ना एफिष्यंट वर्क मैं सक्सेस अड़ेलू ओके अब अदावन क्यों नो एल दस प्लान पढ़ी पढ़ी ऑफकोर्स नाम रूम मणिकूरो पढ़ी चल बोर अब नामे साधारण चयन फोन अलग गेम कल अगर टाइम कल पक्षे इन दिवस नाम ब्रेक नाम प्लान बिकॉज नाम प्लेन मेन नाम ब्रेक ना स्टडी ब्रेक श्रद्धि अदायद नाम और पद मिनट ब्रेक ई पद मिनट ना पढ़ी सब्जक्टा वे सब्जक्ट कुछ क्वस्टनसो अलग आ सब्जक्टि कुछ ओरत वे तीयरी पार्ट वाईको अदलें नाम ऑलरेडी ना डे प्लान अगर प्लानिंग वेटो अगर क्यों वे ब्रेक यूटिलइस नोक नमक वे कुछ क्यों से नोट टू सर्टन थिंग्स इन दिवस मोबाइल गेयमिंग अब सोशल मीडिया इतने कुछ मैं कुछ दिवस आफ्टर दैट नमुकनी ना लाइफ अत्रोम क्यों नमुके नोबिले कू कैन एंजॉय ऑल दीस थिंग्स अब अदर्ता मे एल कुछ क्यों मैं ब्रेक स्टडी ब्रेक मत नोक इन इत्र वीडियो कंकोड़ीवर अडीषल प्लस पॉइंट हाकल पर पढ़ी टॉपिक फॉर एक्सापि पेड़ पे इंग्रीडियंस पढ़ी इफ यु स्टडी बेस बेसल रेड लड्डु वाइट लड्डु आंटीमणी वाइट बेस नमक इन यू कैन एक्सपेक्ट मोर क्वेश्चंस अलपड़ क्वेश्चन नमुक एक्सपेक्ट एल कूड़ी चो ऐसी क्वेश्चन मे बी चो अब नाम भर कंफ्यूस्ड चल मे वाई एल इंग्रीडियंस पढ़ी नमर फुलावस्थ अब इन दिवस नाम पढ़ी कुछ एफक्टीव प्रूवन मेथड रिवेर्स मेथड अब बेस ऑफ अ पेंट पढ़ी अलग वरावस्ट
മോസ്റ്റ് എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെ മനസ്സിലാക്കുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഏത് ബേസ് ഉപയോഗിച്ചാലാണ് നമുക്ക് ആ പെയിൻറ്റ് വുഡ് വർക്കിന് ഉപയോഗിക്കാൻ പറ്റുക, അല്ലെങ്കിൽ മെറ്റാലിക് വർക്കിന് ഉപയോഗിക്കാൻ പറ്റുക, അങ്ങനത്തെ ചോദ്യങ്ങൾ മനസ്സിലാക്കി അതിൽ നിന്ന് ഉത്തരത്തിലേക്ക് വരാം. അപ്പോൾ നമ്മൾ കുറേ നേരം അത് ഓർത്ത് വെക്കും. നോർമലി പഠിക്കുന്ന മെത്തേഡിനേക്കാളും വളരെ നല്ലൊരു മെത്തേഡാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെയധികം സക്സസ്ഫുൾ ആവും. ബിക്കോസ് നമ്മൾ ക്വസ്റ്റ്യൻ വഴിയാണ് ആൻസറിലേക്ക് എത്തുന്നത്. ഒരുവിധം ടോപ്പേഴ്സ് ഒക്കെ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എടുത്ത് അതിൽ നിന്ന് തിയറി പഠിക്കാറുണ്ട്. ഒരുപാട് ടോപ്പേഴ്സ് സ്റ്റോക്കൊക്കെ നിങ്ങൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. അപ്പം ഇത് വളരെ പ്രൂവൺ ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. അതൊരു ഏതൊരു എക്സാമിനാണെങ്കിലും നീറ്റ് പി ജി മുതൽ എല്ലാ എക്സാമുകൾക്ക് പോലും ആൾക്കാർ ഇങ്ങനെ പഠിക്കാറുണ്ട്. അതായത് ക്വസ്റ്റ്യൻസിൽ നിന്ന് തിയറിയിലേക്ക് എത്തുക. അത് നമുക്ക് ഇനിയുള്ള ഷോർട്ട് ടൈമാണ് നമ്മുടെ കയ്യിൽ, അല്ലേ? നമുക്ക് ഒരുപാട് ദിവസങ്ങളില്ല, നമുക്ക് ഒരുപാട് ടൈം ഇല്ല. അപ്പം നമ്മൾ അങ്ങനെയുള്ള സമയത്ത് പഠിക്കാൻ ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു മെത്തേഡ് തന്നെയാണ് ഇത്. യു ക്യാൻ ഗോ ടു ദ തിയറി ബൈ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഫ്രം ക്വസ്റ്റ്യൻസ്. പിന്നെ ക്വസ്റ്റ്യൻസ് എന്ന് ഞാൻ വീണ്ടും എടുത്ത് പറയട്ടെ, ഫ്രം ക്വസ്റ്റ്യൻസ് ഇറ്റ്സെൽഫ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. ഇനിയുള്ള ദിവസങ്ങളിൽ മാക്സിമം ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാം, മാക്സിമം എം സി ക്യൂസ് ചെയ്യാം, അതുപോലെ തന്നെ മാക്സിമം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാം. 2006 മുതൽ സെക്കൻഡ് ഗ്രേഡ് ഓവർസിയർ ക്വസ്റ്റ്യൻസ് PWD എല്ലാം അവൈലബിൾ ആണ്. സെക്കൻഡ് ഗ്രേഡ് ക്വസ്റ്റ്യൻസ് ഇത് മസ്റ്റ് ആയിട്ടും വർക്ക്ഔട്ട് ചെയ്യുക. യു വിൽ സക്സീഡ്, എന്തായാലും നിങ്ങൾ സക്സീഡ് ചെയ്യും. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ ക്വസ്റ്റ്യൻസ് ചെയ്യുക, ക്വസ്റ്റ്യൻസ് പരിചയപ്പെടുക, ക്വസ്റ്റ്യൻസ് കണ്ടാൽ പേടിക്കാതിരിക്കുക. ഇനി ഒരുപാട് പേര് ചോദിക്കുന്ന കാര്യമാണ്, സർവേയിൽ ഫീൽഡ് അസ്ട്രോണമി പഠിക്കണോ, അതുപോലെ തന്നെ റെയിൽവേ എഞ്ചിനീയറിംഗിൽ സിഗ്നൽസ് പഠിക്കണോ, ഇങ്ങനെ ട്രാഫിക്കിലെ സിഗ്നൽസ് പഠിക്കണോ, ചാനലൈസേഷൻ പഠിക്കണോ, ട്രാഫിക് എഞ്ചിനീയറിംഗ് പഠിക്കണോ, ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് കുറേ പേര് എന്നോട് ചോദിക്കും, എനിക്ക് തന്നെ പേഴ്സണൽ എക്സ്പീരിയൻസ് ഉണ്ട് ചോദിക്കും. അതായത് ഞാൻ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു സജഷൻ, ഇതൊരു സെക്കൻഡ് ഗ്രേഡ് ഓഫീസർ എക്സാം ആണ്, ITI ലെവലിൽ എക്സാം ആണ് എന്ന് വെച്ചിട്ട് നിങ്ങൾ ആ സിലബസ് ബേസ് മാത്രം പഠിക്കണം എന്നല്ല ഐ എം നോട്ട് സജസ്റ്റിംഗ് ദാറ്റ്. പക്ഷേ നമ്മൾ വേറെ സബ്ജക്ട്സ് പഠിക്കുമ്പോഴും ഒരു പരിധിയുണ്ട്. ഇറ്റ്സ് നോട്ട് AE എക്സാം, ഒരു AE എക്സാമോ അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് ഗ്രേഡ് സബ് എഞ്ചിനീയർ എക്സാമോ അല്ല, അത്രയും ഡെപ്തിൽ പഠിക്കണം. ഓഫീസർ എക്സാംസിന് നമുക്ക് ചോദിക്കുന്ന ഒരു പുറത്തെ ലെവലിൽ നിന്ന് എല്ലാ സബ്ജക്ട്സും വേണമെങ്കിൽ ചോദിക്കാം. ബിക്കോസ് സിവിൽ എഞ്ചിനീയറിംഗ് റിലേറ്റഡ് ഏത് ക്വസ്റ്റ്യനിൽ നിന്നും വരാം എന്ന്, ഏത് ക്വസ്റ്റ്യനും വരാം നമുക്ക് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ സിലബസിൽ തന്നെ. പക്ഷേ ഒരുപാട് ഡീപ്പായിട്ട് പോയി പഠിക്കാൻ ഐ വിൽ നോട്ട് സജസ്റ്റ്. കാര്യം എന്താണ്, നമ്മൾ ഒരുപാട് ഡീപ്പായിട്ട് ഒരുപാട് കാര്യങ്ങൾ പഠിക്കുമ്പോൾ ആവശ്യമുള്ള നമ്മുടെ ബിൽഡിംഗ് മെറ്റീരിയൽസോ ബിൽഡിംഗ് കൺസ്ട്രക്ഷനോ ഒക്കെ ചിലപ്പോൾ നമ്മൾ മറന്നുപോകാം. നമുക്ക് ഒരുപാട് വെയിറ്റേജ് ഉള്ള സബ്ജക്ട്സ് ആണ് ഇത് രണ്ടും. അപ്പം അങ്ങനെ ഒരു സെനാരിയോട് നമ്മൾ എത്തിപ്പെടാതിരിക്കാൻ വേണ്ടി ഔട്ട് ഓഫ് സിലബസ് സബ്ജക്ട്സ് പഠിക്കണം. പക്ഷേ ഒരുപാട് ഡെപ്തിൽ പോയി ഒരുപാട് കാര്യങ്ങൾ പഠിച്ച് ടൈം കളയരുത്. എസ്പെഷ്യലി ഇതുവരെ നോക്കിയവരെ നോക്കി വെച്ചോളൂ. പക്ഷേ ഇനിയുള്ള ദിവസങ്ങളിൽ അതിനു വേണ്ടിയിട്ട് ഒരുപാട് ടൈം ഡിവോട്ട് ചെയ്യണ്ട, ഒരുപാട് ഡെപ്തിലും പഠിക്കേണ്ട. പുറത്തുകൂടെ എല്ലാ കാര്യങ്ങളും ഓവർസിയർ ലെവൽ എക്സാംസിന് വേണ്ട രീതിയിൽ ഒന്ന് പ്രിപ്പയർ ചെയ്ത് പോവാം. ഓക്കെ, അതായത് വാട്ടർ സപ്ലൈ എഞ്ചിനീയറിംഗിൽ ഇപ്പോൾ പൈപ്പ്, വാൽവ്സ്, ഫിറ്റിംഗ്, അങ്ങനെ കുറച്ച് അപ്പറ്റനൻസസ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട് സ്ഥിരമായിട്ട് ചോദിക്കണേ. അതൊക്കെ ഓഫ് കോഴ്സ് യു ഹാവ് ടു സ്റ്റഡി. പക്ഷേ ഒരുപാട് ഡെപ്തിൽ പോയി ഈ സെഡിമെൻറ്റേഷൻ അങ്ങനെയൊക്കെയുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളല്ല, അത് പോയി ഫിൽട്രേഷൻ ഡിഫറെൻറ്റ് മെത്തേഡ് അല്ലെ, പ്രഷർ ഫിൽട്ടേഴ്സ്, റാപ്പിഡ് സാൻഡ് ഫിൽട്ടേഴ്സ്, അങ്ങനെയൊന്നും പോയി ഡെപ്തിൽ പഠിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, പിന്നെ ഇറിഗേഷൻ എഞ്ചിനീയറിംഗ് ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇറിഗേഷൻ എഞ്ചിനീയറിംഗ് എന്തായാലും ഒന്ന് നന്നായി നോക്കാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാം. ഇനി ഇത്രയുമാണ് പഠിക്കുന്ന കാര്യം. ഇനി കമ്മിങ് ടു എക്സാം ഹാൾ, നിങ്ങൾ ഹാൾ ടിക്കറ്റ് ഒക്കെ എടുത്ത് വെക്കുക, സ്ഥലം ലൊക്കേറ്റ് ചെയ്ത് വെക്കുക, പോകാനുള്ള സോഴ്സ് ദെൻ മാസ്ക്, സാനിറ്റൈസർ, അങ്ങനെയുള്ള നമുക്കറിയാം നമ്മുടെ വളരെ പാൻഡമിക് സിറ്റുവേഷനിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. സോ ഫോർ യുവർ സേഫ്റ്റി അതൊക്കെ എടുത്ത് വെക്കുക. അപ്പാർട്ട് ഫ്രം ദാറ്റ്, നമ്മൾ എക്സാം ഹാളിൽ കടന്നു കഴിഞ്ഞാൽ, നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ, ഐ സജസ്റ്റ് ടു ഡു ദ ക്വസ്റ്റ്യൻസ് ഇൻ 2 rounds, രണ്ട് റൗണ്ടിൽ ചെയ്യാനാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. ജസ്റ്റ് ബിക്കോസ് ഫസ്റ്റ് റൗണ്ടിൽ നമ്മൾ എല്ലാ ക്വസ്റ്റ്യൻസിലൂടെ ഒന്ന് കടന്നു പോവാം. കടന്നു പോകുമ്പോൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അതിനകത്ത് വരാം. അതായത് പോയിന്റ് ഓഫ് നോൺ എലിവേഷൻ, ഇതൊക്കെ എല്ലാവരും ശരിയാക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. അപ്പം നമുക്ക് ഈ എല്ലാവരും ശരിയാക്കുന്ന അല്ലെങ്കിൽ സിമ്പിൾ, നമ്മളെ സംബന്ധിച്ച് ചിലപ്പോൾ അതിലും കുറച്ചുകൂടെ സ്റ്റാൻഡേർഡ് ഉള്ള ക്വസ്റ്റ്യൻ നമുക്ക് വളരെ സിമ്പിൾ ആയിരിക്കാം, നമുക്ക് അറിയാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, നമുക്കത് മിസ് ഔട്ട് ആവരുത്. അപ്പം നമുക്ക് എളുപ്പമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഒറ്റയടിക്ക് നമുക്ക് ആൻസർ എഴുതാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെ നമ്മൾ ഫസ്റ്റ് റൗണ്ടിൽ കംപ്ലീറ്റ് ചെയ്യണം. കമ്മിങ് ടു സെക്കൻഡ് റൗണ്ട്, സെക്കൻഡ് റൗണ്ടിലോട്ട് വരുമ്പോൾ ചില ക്വസ്റ്റ്യൻസ് നമുക്ക് ഓപ്ഷൻസ് 4 ഉള്ളതിൽ 2 അല്ല എന്നറിയാം, പക്ഷേ 2 തമ്മിൽ നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാകും. അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ സെക്കൻഡ് റൗണ്ടിലേക്ക് കരുതി വെക്കേണ്ടത്. അപ്പോൾ ഇതിൽ ഈ സെക്കൻഡ് റൗണ്ടിൽ വീണ്ടും നമുക്ക് ഓപ്ഷനിൽ 2 തമ്മിൽ ടൈറ്റ് കോമ്പറ്റീഷനാണ്, ഒട്ടും നമുക്ക് കൺക്ലൂഷനിൽ എത്താൻ പറ്റുന്നില്ലെങ്കിൽ അത് വിടുക, അത് പോയി എഴുതിയിട്ട് നെഗറ്റീവ് മാർക്കിങ്സ് ഉണ്ടാക്കണ്ട. നെഗറ്റീവ് മാർക്കിങ്സ് നമുക്ക് വളരെയധികം വില കൊടുക്കേണ്ടി വരുന്നതാണ്. ഒരു 70 കിട്ടിയ ആളെ പോലും നമുക്ക് ചിലപ്പോൾ ക്വാളിഫൈ പോലും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് നെഗറ്റീവ് മാർക്കിങ്സ് കൊണ്ടുവരാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അത്രയും ഉറപ്പാണെങ്കിൽ മാത്രം ആ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുകയും മാർക്ക് ചെയ്യാൻ ചെയ്യാം.
ഓക്കെ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ക്വസ്റ്റ്യൻസ് ഭയങ്കര സിമ്പിൾ ആയിരിക്കും, പക്ഷെ ഓപ്ഷൻസ് ആണ് നമ്മൾ ഓവസ്റ്റിയർ എക്സാംസിന് മിക്കവാറും കൊടുക്കുക. ഓപ്ഷൻസ് നാലും കാണാൻ ടൈം കൊടുക്കുക. ഓപ്ഷൻ എയിൽ മിക്കവാറും എന്തെങ്കിലും ഒരു ട്രാപ്പ് ഉണ്ടാവും, അത് മനസ്സിലാക്കി ബാക്കി ഓപ്ഷൻസ് കൂടെ മാറ്റി മീൻ വായിച്ച് നോക്കിയിട്ട് വേണം മാർക്ക് ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, എന്നിട്ട് നമുക്കറിയാവുന്ന ഒരുപാട് ചെയ്തിട്ടും കിട്ടാത്ത ക്വസ്റ്റ്യൻസിന് മേലെ ഒരുപാട് ടൈം കൊടുക്കാതിരിക്കുക, അത് ലാസ്റ്റിലേക്ക് മാറ്റി വെക്കുക, എന്നിട്ട് അത് ലാസ്റ്റ് മാത്രം അറ്റൻഡ് ചെയ്യുക. ഓക്കെ, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ബി കോൺഫിഡൻസ് എബോവ് ഓൾ, നിങ്ങൾ കോൺഫിഡൻസോട് കൂടി പോയി എക്സാം എഴുതുക, അല്ലെങ്കിൽ ഈ എക്സാമിന് കോൺഫിഡൻസോടുകൂടി ഫേസ് ചെയ്യുക. നിങ്ങൾക്ക് എന്തായാലും പറ്റും, നിങ്ങൾക്ക് എന്തായാലും പറ്റും, നിങ്ങളെ കൊണ്ട് പറ്റാത്ത കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, വാട്ട് എവർ ബി യുവർ ക്വാളിഫിക്കേഷൻ, ബി ടെക് ആവട്ടെ, എം ടെക് ആവട്ടെ, ഐ ടി ഐ ആവട്ടെ, ഡിപ്ലോമ ആവട്ടെ, ഏതാണെങ്കിലും ഇത് സെക്കൻഡ് ഗ്രേഡ് ലെവലിലുള്ള നമ്മുടെ ലാസ്റ്റ് എക്സാം ആണെന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക. നമുക്ക് ഇനിയൊരു സെക്കൻഡ് ഗ്രേഡ് എക്സാമിന് പ്രിപ്പറേഷൻ വേണ്ട, ഇതോടുകൂടി നമ്മളത് ക്രാക്ക് ചെയ്തത് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുകയാണ്. അത്രയ്ക്കും വേണ്ടി നമ്മൾ പ്രിപ്പയർ ചെയ്യുക വരുന്ന ദിവസങ്ങളിൽ. പഠിച്ചതെല്ലാം ഓർത്തിരിക്കാനും പഠിച്ചതൊക്കെ തന്നെ ചോദിക്കാനും നന്നായി പ്രാർത്ഥിക്കുക. അപ്പോൾ ഓൾ പോസിറ്റീവ് എനർജിയോടുകൂടി ഓരോ ദിവസവും ഫേസ് ചെയ്യാൻ മറന്നു പോകുന്നു, അങ്ങനെ ഒന്നും വിചാരിക്കണം. ഞാൻ പറഞ്ഞു ഇത്രയും ടോപ്പിക്സും കൂടി ഒരു പർട്ടിക്കുലർ ടോപ്പിക്കാണ് ഇത്രയും കൂടി ഓർത്ത് വെക്കുന്നത്. അതിൽ നിന്ന് ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമുക്ക് സുഖമായി അറ്റൻഡ് ചെയ്യാൻ പറ്റും. അക്കാര്യം മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക. കോൺഫിഡൻസോടുകൂടി ഇരിക്കുക, നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിച്ചാൽ മതി, യു വിൽ ഷുവർലി ക്രാക്ക്. അപ്പോൾ എല്ലാവരും നന്നായി എക്സാം എഴുതുക, നന്നായി പ്രാർത്ഥിച്ചിട്ട് തന്നെ പോയി എക്സാം എഴുതുക, വളരെ കോൺഫിഡൻസോടുകൂടി എക്സാമിന് മീറ്റ് ചെയ്യുക, നല്ല പൊസിഷനിൽ നമുക്ക് എത്താൻ പറ്റുമെന്നുള്ള കോൺഫിഡൻസ് മനസ്സിൽ ഒരിക്കലും കളയരുത്. അതുപോലെ തന്നെ ക്വസ്റ്റ്യൻസ് മാക്സിമം വർക്ക്ഔട്ട് ചെയ്യുക, മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക. മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്തിട്ട് വേ യു ആർ എന്ന് ഇവാലുവേറ്റ് ചെയ്യുക, 100 എത്ര മാർക്കുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവാലുവേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് പറയാനുള്ളത്. എല്ലാവരും നന്നായി പഠിക്കുക. ഓൾ ദി ബെസ്റ്റ്.